ഡോക്ടർ ചെവി മൂളലിന്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? ചെവി മൂളൽ എന്ന് പറയുമ്പോൾ സയന്റിഫിക് ആയിട്ട് അതിനെ ടിനിറ്റസ് എന്ന് പറയുന്നു. പ്രധാന കാരണം അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള കാരണം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു പ്രായം എത്തുമ്പോൾ അല്ലെങ്കിൽ ഡയബറ്റീസ് ഉള്ളവർക്ക് കേൾവിയുടെ നാഡിയിൽ വരുന്ന വീക്കം മൂലമാണ് ചെവി മൂളൽ അനുഭവപ്പെടുന്നത്. പ്രധാന കാരണം നാഡീവീക്കമാണെങ്കിൽ മറ്റു ചില കാരണങ്ങളുണ്ട്. അതായത് ഭയപ്പെടാവുന്ന ചില കാരണങ്ങൾ കൂടിയുണ്ട്. അതിൽ ചിലത് നോക്കുകയാണെങ്കിൽ ഈ ചെവി മൂളലിൻ്റെ ഒപ്പം തലകറക്കവും ഗണ്യമായ രീതിയിൽ ഒരു വശത്ത് മാത്രം വരുന്ന കേൾവിക്കുറവും അങ്ങനെയെല്ലാം ഉണ്ടെങ്കിൽ തലച്ചോറിൻ്റെ അകത്തുള്ള ട്യൂമർ പോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. മറ്റു ചിലത് എന്ന് പറഞ്ഞാൽ തലച്ചോറിലോട്ട് പോകുന്ന രക്തക്കുഴലിലോ അവിടെ നിന്ന് തിരിച്ചു വരുന്ന രക്തക്കുഴലിലോ വരുന്ന വ്യാപ്തി, വോളിയം, അതിൻ്റെ ഡിഫറൻസ്, അല്ലെങ്കിൽ ചുരുങ്ങിപ്പോവുക അല്ലെങ്കിൽ വ്യാപ്തി വലുതാകുക, സ്റ്റീനോസിസ്, അന്യൂറിസം എന്നെല്ലാം മെഡിക്കൽ ടെർമിനോളജിയിൽ പറയുന്നു. ആ രീതിയിൽ വരുമ്പോഴും ഈ പറയുന്ന ടിനിറ്റസ് വരാം. ആ ടിനിറ്റസ് പൾസറ്റൈൽ ടിനിറ്റസ് എന്നുള്ള നേച്ചർ ആയിരിക്കും. അതായത് നമ്മുടെ ഹൃദയമിടിപ്പിനോടൊപ്പം തന്നെ ചേർന്ന് ഏറ്റക്കുറച്ചിൽ വരുന്ന തരത്തിലുള്ള മൂളലായിരിക്കും ആ സമയത്ത് അനുഭവപ്പെടുക. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമ്മൾ കൂടുതൽ സ്കാനിലോട്ട് പോവുകയും അതിൻ്റെ കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുകയും ആ രീതിയിൽ ചികിത്സ ചെയ്യേണ്ടതും ആവശ്യമാണ്.